മണ്ണ, നഗരസഭാ ചെയർമാൻ എം മുഹമ്മദ് അലി, എം മുഹമ്മദ് സലീം, സ്നേഹപൂർവം സ്വാഗതം. അധ്യക്ഷൻ എസ് എസ് എഫിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷെരീഫ് നിസാമി, വേദിയിലുള്ള മുഖ്യ പ്രഭാഷണം നടത്തിയിട്ടുള്ള സി കെ എം ഫാറൂഖ്, അതുപോലെ തന്നെ കുറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി, കെ പി ഷമീർ, അലി സഖാഫി, സയ്യിദ് മുർത്തള ശിഹാബ്, പി കെ മുഹമ്മദ് ഷാഫി, സയ്യിദ് ഹബീബ് കോയത്തങ്ങൾ, കെ പി ഷമീർ, മറ്റ് കെ എസ് യുവിന്റെ ബഹുമാനിയരെ, സഹോദരന്മാർ, എസ് എസ് എഫിന്റെ നേതൃത്വത്തിൽ ഫാസിസത്തിനെതിരെ മതേതര വിദ്യാർത്ഥി കൂട്ടായ്മ എന്ന ഒരു പ്രമേയം വെച്ചുകൊണ്ട് ഫാസിസത്തിനെതിരായിട്ടുള്ള ഒരു വിശാല കൂട്ടായ്മ ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ, ഗാന്ധിയുടെ ജന്മദിനത്തിൽ, ജില്ലാ തലങ്ങളിൽ സംഘടിപ്പിക്കുകയാണ്. ഭാഗമായി ഇന്ന് ഇവിടെ കുറേയേറെ പ്രഭാഷണങ്ങൾ നടന്നു. ഏതാണ്ട് 2 മണി മുതൽ ആരംഭിച്ച ഒരു പ്രോഗ്രാമാണിത്. നിരവധി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ടാകും. വളരെ മികച്ച രൂപത്തിൽ ഇതിന്റെ വിഷയം ഇവിടെ അവതരിപ്പിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിലെ ഇത്തരം പ്രശ്നങ്ങളെ കുറിച്ചെല്ലാം ഇവിടെ സവിസ്തരം സൂചിപ്പിക്കപ്പെട്ടു. അതുകൊണ്ട് അതിന്റെ വിഷയത്തിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഇനി കൂടുതൽ കടന്നു പോവേണ്ടതില്ല. മതേതരത്വം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു സമയത്താണ് ഈ ഗാന്ധി ഒക്ടോബർ 2 ഗാന്ധിയുടെ ജന്മദിനം കടന്നു വരുന്നത്. മഹാത്മാഗാന്ധി ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ പ്രതീകമായിരുന്നു. ആ മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഗോഡ്സെയുടെ കൈകളാൽ കൊല്ലപ്പെട്ടത്. ഗോഡ്സെ ഈ നാട്ടിലൊരു RSS-കാരനായിരുന്നു എന്ന് നമുക്ക് അറിയാം. ഇന്ന് നമ്മുടെ ചരിത്രം വല്ലാതെ മാറ്റപ്പെട്ടൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. പാർലമെന്റിന്റെ സെന്റർ ഹാളിൽ ഗാന്ധിയുടെ ഫോട്ടോയ്ക്ക് നേരെ എതിർവശത്ത് തൂങ്ങുന്ന ഫോട്ടോ ഗാന്ധിവധത്തിലെ 6-ാം പ്രതിയുടേതാണ്. അപ്പോ 6-ാമത്തെ പ്രതി അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇന്ന് പാർലമെന്റ് സെൻട്രൽ ഹാളിൽ ഗാന്ധിയോടൊപ്പം തൂങ്ങുകയാണ്. പുതിയ സ്വാതന്ത്ര്യ സമര സേനാനികൾ ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. ദീൻദയാൽ ഉപാധ്യായ എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനി പുതുതായി നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഗാന്ധിവധത്തിലെ 6-ാമത്തെ പ്രതിയായിരുന്നു VD സവർക്കർ. ആ സവർക്കറെ പാർലമെന്റ് സെൻട്രൽ ഹാളിൽ തൂക്കിയിട്ടിരിക്കുകയാണ്. അപ്പോ ചുരുക്കി പറയുമ്പോ ഇന്ന് സ്വാതന്ത്ര്യം ലഭിച്ച്, സ്വാതന്ത്ര്യത്തിനു വേണ്ടി പ്രവർത്തിച്ച്, മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ച ഗാന്ധി ഘാതകർ ആ ചരിത്രം തിരുത്താൻ ശ്രമിക്കുന്ന കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും ഫാസിസം വലിയ രൂപത്തിൽ അതിന്റെ സ്വാധീന ശക്തി പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരതിനു വേണ്ടി ചരിത്രത്തെ തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ ചരിത്ര ഗവേഷണ കൗൺസിലുകൾ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ മുകളിലെല്ലാം RSS-ന്റെ ചിന്താധാരകൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫാസിസം എന്ന് പറഞ്ഞാൽ കേവലം ഒരു രാഷ്ട്രീയമായിട്ടുള്ള ശത്രു മാത്രമല്ല, അത് സാംസ്കാരിക മേഖലയിലും സാഹിത്യത്തിലും ചരിത്രത്തിലും അങ്ങനെ മനുഷ്യൻ എവിടേക്കുണ്ടോ വിശ്വാസത്തിലും മനുഷ്യന്റെ എല്ലാ വിഹാര രംഗങ്ങളിലും
തെറ്റായ കാൽപ്പനികമായിട്ടുള്ള ചരിത്രത്തെ കുത്തി നിറച്ച് പാസ്യ അതിന്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ മതേതരത്വത്തിന് വേണ്ടി പോരാടുന്നത്. ആ പോരാട്ടം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ചരിത്രത്തെ, നമ്മുടെ യഥാർത്ഥ സംസ്കാരത്തെ കൂടുതൽ കൂടുതൽ പ്രചരിപ്പിച്ചുകൊണ്ടും പഠിപ്പിച്ചുകൊണ്ടും മാത്രമേ നമുക്കത് മുന്നേറാൻ പറ്റൂ. മതേതര ശക്തികൾക്ക് ശക്തിയുള്ള സ്ഥലങ്ങളിലൊക്കെ അത് ചെയ്യുന്നുണ്ട്, ശക്തി കുറഞ്ഞ സ്ഥലങ്ങളിൽ പക്ഷേ ഈ പറയുന്ന ഫാസിസത്തിന്റെ ചരിത്രത്തിന് മുൻതൂക്കം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മതനിരപേക്ഷതയ്ക്ക് ശക്തി ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് കേരളത്തെ RSS നേതാവ് മോഹൻ ഭഗവത് കഴിഞ്ഞ ദിവസം വിജയദശമി ദിനത്തിൽ ജിഹാദികൾക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്ന നാട് അല്ലെങ്കിൽ സർക്കാർ എന്ന് വിളിച്ചത്. അത് കേരളത്തിലെ മതനിരപേക്ഷതയുടെ ശക്തി, വലിയ പ്രഹരശക്തി അതിനുണ്ട് എന്നുള്ളതും അതിന്റെ പ്രഹരശക്തിയെ കടന്ന് RSSന്റെ ഈ നീച പ്രചരണങ്ങൾക്ക് കാലൂന്നാൻ കഴിയാത്ത സാഹചര്യം കേരളത്തിലുണ്ട് എന്നുള്ളതും മനസ്സിലാക്കിക്കൊണ്ടാണ് പുതിയൊരു കുപ്രചരണത്തിന് തുടക്കം കുറിക്കുന്നത്. അവര് ഒരു വലിയ ജാഥ നടത്തുന്നു, അത് ജാഥ ജിഹാദ് ഭീകരതയ്ക്കെതിരായും ചുവപ്പൻ ഭീകരതയ്ക്കെതിരായിട്ടുമുള്ള ജാഥയാണ് വരാൻ വേണ്ടി പോകുന്നത്. അതിൽ ജ്യോതി ആദിത്യനാഥ്, അതുപോലത്തെ മുഖ്യമന്ത്രിമാർ, അതുപോലെ തന്നെ BJP വലിയ നേതാക്കന്മാർ ഒക്കെ പങ്കെടുക്കും എന്നാണ് നമ്മൾ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും വലിയ അതിൻ്റെയൊക്കെ കാഹളം സൂചിപ്പിക്കുന്നത് ഇതാണ്, വലിയ പോരാട്ടത്തിന് ഇനിയും നമുക്ക് കൂടുതൽ തയ്യാറെടുക്കേണ്ടിയിരിക്കും. ശത്രുക്കൾ അത്ര നിസ്സാരക്കാരൊന്നുമല്ല. ഈ നാടിന്റെ മതനിരപേക്ഷത കളങ്കപ്പെടുത്തി ഫാസിസത്തെ പ്രതിഷ്ഠിപ്പിച്ച് നാട്ടിൽ സാംസ്കാരിക ദേശീയത സ്ഥാപിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ടീമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവരെ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ഈ സാംസ്കാരിക ദേശീയത എന്നുള്ളത്. അത് ഞാനിവിടെ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. സാംസ്കാരിക ദേശീയത തന്നെ വലിയൊരു നുണയാണ്. ഫാസിസവും വർഗീയതയും ഒക്കെ സമൂഹത്തിൽ വേരൂന്നുന്നത് നുണകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. നുണകളെ 100 ആവർത്തിച്ചാൽ ശരിയാകുമെന്ന് ഫാസിസ്റ്റ് ആയിട്ടുള്ള ഗീബൽസാണ് ലോകത്തിന് പറഞ്ഞു തന്നു. ആ തന്ത്രം അദ്ദേഹത്തിന്റെ അനുയായികളായിട്ടുള്ള ഇന്ത്യയിലെ ഫാസിസ്റ്റുകൾ പ്രയോഗവൽക്കരിക്കുകയാണ്. അതുകൊണ്ടാണ് അവര് സാംസ്കാരിക ദേശീയത എന്ന ഇടക്കിടക്ക്, അതായത് RSSന്റെ ബേസ് അതാണ്, ഏതിനും ഒരു ബേസ് തത്വശാസ്ത്രം ഉണ്ടാവും. അപ്പൊ സാംസ്കാരിക ദേശീയത എന്നുള്ളതിലൂടെ അവരുദ്ദേശിക്കുന്നത് വളരെ കാൽപ്പനികമായിട്ടുള്ളൊരു കാര്യമാണ്, ലോകത്തൊരിക്കലും നിലനിന്നിട്ടില്ലാത്തൊരു കാര്യമാണ്. ഇന്ത്യയും ഇന്ത്യയുടെ മതനിരപേക്ഷ സംസ്കാരവും വളർന്നു വന്നത് എങ്ങനെയാണെന്ന് മറച്ചു വെക്കാൻ വേണ്ടിയാണ് അവരത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാംസ്കാരിക ദേശീയത എന്ന് പറയുമ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് അഖണ്ഡ ഭാരതത്തെ കുറിച്ചാണ്. ഒരു അഖണ്ഡ ഭാരതം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ബംഗ്ലാദേശും ഇന്നത്തെ ഇന്ത്യയുടെ ഭൂപടം ഒക്കെ ചേർന്ന ഒരു അഖണ്ഡ ഭാരതം ഉണ്ടായിരുന്നു എന്നും ആ അഖണ്ഡ ഭാരതത്തിന്റെ സംസ്കാരം ഒറ്റ സംസ്കാരമായിരുന്നു എന്നും അതിന് പിന്നെ വൈദേശിക ശക്തികൾ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ എല്ലാം ആക്രമിച്ചു കീഴടക്കി എന്നും അവരെല്ലാം നിഷ്കാസനം ചെയ്ത് ഈ ഭാരതത്തിന്റെ തനിമയെ, സംസ്കാരത്തെ തിരിച്ചു പിടിക്കുക എന്നും എന്ന് ഉള്ള അർത്ഥത്തിലാണ് അവർ സാംസ്കാരിക ദേശീയത എന്ന് പലപ്പോഴും പ്രയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ RSS അവരുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഈ ചരിത്രം യഥാർത്ഥത്തിൽ ശരിയല്ല, തെറ്റാണ്, നുണയാണ്. മാത്രമല്ല കാൽപ്പനികമായിട്ടുള്ള ഒരു ചരിത്രത്തെ വ്യാജമായി സൃഷ്ടിക്കാനുള്ള പരിപാടിയാണ് അവർ ശ്രമിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന പാസ്പോർട്ടും വിസയൊക്കെ ഉള്ള നാടുകൾ ഉണ്ടായിട്ടുള്ളത് 10-75 കൊല്ലത്തെ ചരിത്രമുണ്ട്. മറ്റത് ലോകം വിശാലമായി കിടക്കരുത്, കൃത്യമായി ഇങ്ങനെ വിശാലമായിട്ടുള്ള ലോകം ആരും എവിടേക്കും പോകും? അന്ന് ഭാരതം എന്ന് പറയുന്ന ഈ നാടിന്റെ ഒരു സാഹചര്യം എന്തായിരുന്നു? പരസ്പരം തമ്മിൽ തച്ചിരുന്ന കുറെ നാട്ടുരാജാക്കന്മാർ, അതാണല്ലോ ചരിത്രം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി ഇടക്കിടക്ക് പിടിച്ചെടുത്ത് അങ്ങനെ കൊന്നും ഭരിച്ചും ഒക്കെ നടന്നിരുന്ന ഒരു നാട്. ആ നാട്ടിലേക്ക് വൈദേശിക ശക്തികൾ വന്നിട്ടുണ്ട്, പല വൈദേശിക ശക്തികളും വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒടുവിൽ വന്ന ആളുകളാണ് ബ്രിട്ടീഷുകാർ, അതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ ബ്രിട്ടീഷുകാരാണ് ഇന്ന് നാം കാണുന്ന ഇന്ത്യ ഉണ്ടാക്കിയത്. യഥാർത്ഥത്തിൽ ഇന്ത്യ ഉണ്ടാക്കിയത് ആരാണ്, ഇന്ത്യയുടെ ഭൂപടം വരച്ചത് ആരാണ് എന്ന്
ചരിത്രത്തിൽ അന്വേഷിച്ചാൽ അതിന്റെ ഉത്തരം ഒന്നേ ഉള്ളൂ, അത് ബ്രിട്ടീഷുകാരാണ് എന്നാണ്. ബ്രിട്ടീഷുകാരാണ് ഇന്ത്യ നിർമ്മിച്ചത്, ഇന്ത്യയുടെ ഇന്നത്തെ ഭൂപടം ഉണ്ടാക്കിയതും ഇന്ത്യയുടെ ഇന്നത്തെ സ്ട്രക്ചർ ഉണ്ടാക്കിയതും അതിനെ ഏകോപിതമായിട്ടുള്ള ഒരു രാഷ്ട്രമാക്കിയതും അതിനേകോപിതമായ റെയിൽവേ ഉണ്ടാക്കിയതും അതിനേകോപിതമായ തപാൽ സംവിധാനം ഉണ്ടാക്കിയതും അതിനേകോപിതമായിട്ടുള്ളൊരു കേന്ദ്ര സ്ഥാനം ഉണ്ടാക്കിയതും ഇതൊക്കെ ബ്രിട്ടീഷുകാരാണ്. അത് ചരിത്രത്തിൽ അന്വേഷിക്കുന്ന ആർക്കും വ്യക്തമാകുന്ന ഒരു കാര്യവുമാണ്. അപ്പോ നിരവധി വർഷം ബ്രിട്ടീഷുകാർ ഈ നാട് ഭരിച്ചപ്പോൾ ഈ നാട്ടിൽ നിന്നും പലതും ചൂഷണം ചെയ്ത് കൊണ്ടുപോകുന്ന ബ്രിട്ടീഷുകാരുടെ കൊള്ളക്കെതിരെ ഈ നാട്ടിലുള്ള സാധാരണ മനുഷ്യർ, വിവിധ ജാതി മത വിഭാഗത്തിൽപ്പെട്ടവർ ഒന്നിച്ചൊരു ദേശീയ പ്രസ്ഥാനം രൂപീകരിച്ച് ഈ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി നടന്നിട്ടുള്ള 100 വർഷക്കാലത്തെ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരം. ആ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമാണ് നമ്മൾ ഇന്ത്യക്കാർ എന്ന ബോധം നമുക്ക് തന്നു. നമ്മൾ ഇന്ത്യക്കാരാണ്, നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ടവരാണ്. അപ്പൊ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായ പോരാട്ടത്തിൽ നിന്നാണ് ഇന്ത്യക്കാരൻ ഉയർന്നു വരുന്നത്. ആ ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ മതനിരപേക്ഷ ഇന്ത്യക്കാരനാണ്. അവിടെ എല്ലാ മതക്കാരും ഉണ്ടായിരുന്നു ദേശീയ പ്രസ്ഥാനത്തിൽ, നേരത്തെ സൂചിപ്പിച്ചു, ഞാനത് ആവർത്തിക്കുന്നില്ല. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഉണ്ടായിരുന്നു. അവരൊന്നിച്ച് തല്ലുകൊണ്ടു, ബ്രിട്ടീഷുകാരുടെ ഒന്നിച്ച് മർദ്ദനമേറ്റു, വെടിവെച്ചു കൊന്ന നിരവധി മഹാന്മാർ, അതിലെല്ലാ ജാതി മതത്തിലും പെട്ട ആളുകൾ ഉണ്ടായിരുന്നു. നിരവധി വർഷം ജയിലിൽ കഴിഞ്ഞു. അങ്ങനെ പീഡനങ്ങൾ അനുഭവിച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതിയപ്പോ അവരുടെ മനസ്സൊന്നായി, അവരുടെ സംസ്കാരം ഒന്നായി, അവരുടെ ഉള്ളിൽ സ്നേഹം അങ്കുരിച്ചു. അങ്ങനെയാണ് ഇന്ത്യയുടെ ദേശീയത രൂപപ്പെടുന്നത്. അത് മതനിരപേക്ഷമായ ദേശീയതയാണ്, അല്ലാതെ RSS പറയുന്നത് പോലെ സാംസ്കാരിക ദേശീയതയല്ല, മതനിരപേക്ഷമായിട്ടൊരു ദേശീയതയാണ്. അതുകൊണ്ടാണ് RSSന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും അതിന്റെ ചരിത്രവും ഇഷ്ടമല്ലാത്തത്. കാരണം യഥാർത്ഥത്തിൽ ഇന്ത്യ ഉയർന്നു വന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നാണ് എന്നുള്ളത് ഈ ചരിത്ര സത്യമാണ്. അതുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തെ മാറ്റിമറിക്കാനും അതിന്റെ ചരിത്രത്തെ ഇല്ലാതാക്കാനും RSS ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോ യഥാർത്ഥത്തിൽ ഇന്ത്യ എന്ന് പറയുന്നത് രൂപപ്പെടുന്നത് ബ്രിട്ടീഷുകാർക്ക് ശേഷമാണ്. അതിനെതിരായ പോരാട്ടത്തിൽ നിന്നാണ് ഇന്ത്യയുടെ സ്വത്വം രൂപം കൊള്ളുന്നത്. ആ അർത്ഥത്തിൽ ഇന്ത്യയിൽ മതനിരപേക്ഷമായ ഒരു ദേശീയതയാണ് ഇന്ത്യക്കുള്ളത് എന്ന് നിഷ്പ്രയാസം നമുക്ക് തെളിയിക്കാൻ വേണ്ടി പറ്റും. ഈ ചരിത്രം RSSന് ഇഷ്ടമല്ലാത്തൊരു ചരിത്രമാണ്, അത് പറയുന്നവരെയും RSSന് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അത് ഉറക്കെ വിളിച്ച് പറയുന്ന ആളുകളെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഗോവിന്ദ് പൻസാരെ കൊല്ലപ്പെട്ടത്, അതുകൊണ്ടാണ് മറ്റേ ഗൗരി ലങ്കേഷ് കൊല്ലപ്പെട്ടത്. അതൊക്കെ അവരൊക്കെ ഈ ചരിത്രം വിളിച്ചു പറഞ്ഞവരാണ്. അതുകൊണ്ടാണ് പല സ്ഥലത്ത് ചെല്ലുമ്പോഴും സീതാറാം യെച്ചൂരിയുടെയും പിണറായി വിജയന്റെയും ഒക്കെ പ്രസംഗങ്ങൾ ഇവർ തടസ്സപ്പെടുത്തുന്നത്, വലിയ കൊലപാതക പരമ്പരകൾ നടത്തുന്നത്. ഏതായാലും ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇത്തരത്തിൽ വലിയൊരു ആശയ പോരാട്ടത്തോടൊപ്പം തന്നെ നമ്മുടെ ജീവൻ വെച്ചുകൊണ്ടുള്ള പോരാട്ടങ്ങൾ പോലും സാക്ഷ്യം വഹിക്കുന്ന ഒരു കാലത്താണ് മതേതരത്വത്തെ കുറിച്ചുള്ള ഈ ചർച്ച നമ്മൾ നടത്തുന്നത്. തീർച്ചയായും മതനിരപേക്ഷയും മതേതരത്വവും അതാണ് ഇന്ത്യയുടെ യഥാർത്ഥ തത്വശാസ്ത്രം. അതാ അതിൽ നിന്നാണ് ഇന്ത്യ ഉയർത്തെഴുന്നേറ്റുള്ളത്. ഇന്ത്യയുടെ ആത്മാവ് മതേതരത്വമാണ്, മതനിരപേക്ഷതയാണ് ഇന്ത്യയുടെ ദേശീയത. അതുകൊണ്ട് ആ ആത്മാവിനെ കളങ്കപ്പെടുത്തുന്ന ഏതൊരു ശ്രമത്തിനും എതിരായി ഐതിഹാസികമായിട്ടുള്ള പോരാട്ടത്തിന്റെ ഏത് ധാരകളെയും സ്വാഗതം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ആ അർത്ഥത്തിൽ കഴിഞ്ഞ കാലത്ത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെ സുന്നി പ്രസ്ഥാനം ആ മതനിരപേക്ഷതയ്ക്ക് എല്ലാ വിധത്തിലുള്ള സഹായവും അത് ശക്തിപ്പെടുത്തുന്നതിന് ചരിത്രപരമായി പങ്കുവഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. പലപ്പോഴും ഇന്ത്യ മഹാനായ പ്രവാചകന്റെ വാക്കുകൾ അക്ഷരം പ്രതി അനുസരിച്ചുകൊണ്ട് ഇന്ത്യയുടെ സംസ്കാരത്തോട് അലിഞ്ഞ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ഇന്ത്യയുടെ മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചവരാണ് ഇവിടുത്തെ സുന്നി പ്രസ്ഥാനം. അത് നമുക്ക് ചരിത്രത്തിൽ എവിടെയും അടയാളപ്പെടുത്തി നിൽക്കലാണ്. ഇപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഓപ്പണായി പങ്കെടുക്കണം എന്നൊക്കെ വാദിക്കുന്ന ചില ആളുകൾ, രാഷ്ട്രീയം കൂടി രാഷ്ട്രീയ പാർട്ടി കൂടി രൂപീകരിച്ചാൽ മാത്രമേ മതം പൂർണ്ണമാവൂ എന്നൊക്കെ വാദിക്കുന്ന ആളുകൾ, അത്തരത്തിലുള്ള തെറ്റായ പ്രവണതകളിൽ നിന്നൊക്കെ വിട്ടുനിന്നുകൊണ്ട് മതവും വിശ്വാസത്തെയും ഉയർത്തിപ്പിടിക്കുമ്പോൾ തന്നെ മതേതരമായിട്ടുള്ളൊരു ധാരയിൽ മതനിരപേക്ഷമായ ചിന്താഗതിയോടുകൂടി രാഷ്ട്രീയത്തെ രാഷ്ട്രീയത്തിന്റെ വഴിക്ക് വിട്ടും മതത്തെ മതത്തിന്റെ അർത്ഥത്തിൽ ഉൾക്കൊണ്ടും പ്രവർത്തിച്ചിട്ടുള്ള ഒരു മഹത്തായ പ്രസ്ഥാനമാണ്
ഇന്ത്യയിലെ സുന്നി പ്രസ്ഥാനം. തീർച്ചയായും അവർക്ക് ഈ മതേതരത്വത്തിന്റെ ഇത്തരം ഒരു സെമിനാർ, അതുപോലെ തന്നെ ഇത്തരത്തിൽ മതനിരപേക്ഷമായിട്ടുള്ള ഒരു വേദി സംഘടിപ്പിക്കാനുള്ള എല്ലാ അർഹതയുമുണ്ട്. നമ്മുടെ പാരമ്പര്യം, ചരിത്രം, അതിലൊക്കെ മതേതരത്വത്തോടൊപ്പം ഒട്ടി നിന്നിട്ടുള്ള മഹത്തായ ചരിത്രം കേരളത്തിലെയും ഇന്ത്യയിലെയും സുന്നി പ്രസ്ഥാനത്തിനുണ്ട്. ആ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിന്റെ തുടർച്ചയായ പുതിയ പതാകവാഹകർ മതനിരപേക്ഷതയെ ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി നടത്തുന്ന ഈ സെമിനാർ അല്ലെങ്കിൽ ഈ പരിപാടി വളരെ അർത്ഥവത്താണ്. തീർച്ചയായും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. പെരിന്തൽമണ്ണ നഗരസഭയുടെ എല്ലാവിധ ആശംസകളും ഈ പരിപാടിയിൽ പങ്കെടുത്ത ഓരോ വ്യക്തിക്കും അർപ്പിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.